ഖിലാഫുലോലിനെയൊക്കെ ശ്രദ്ധിച്ച് ജീവിച്ച വലിയ വാഹനം. ഇവരൊക്കെ ഇവരൊക്കെ ഔദിയാക്കന്മാരല്ലെങ്കിൽ പിന്നെ ആരാ ഉലി? അപ്പൊ നമ്മൾക്കൊരു ധാരണ ഉണ്ട്, വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ചയെ പോച്ചുകൊണ്ട് വല്ല മസാർ കൂടിയ പിന്നെ കീശിലും ഇവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി നോക്കിയാൽ പലരും കാണും. ഞാൻ ഒരിക്കലും പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രി ആകുമ്പോൾ ഉറക്കം വയ്ക്കുന്ന വലിയ വശം. ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്നാണ്. അപ്പോൾ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സുഖം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിൻ്റെ അടുത്താണ് ദിക്രൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കുന്ന കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചുവപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി, അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളപ്പോൾ ഒരു പെണ്ണും ഉണ്ട്. അങ്ങനെ വന്നിട്ട് ഇവരെന്താക്കി തരും, ഒരുത്ത അപ്പാത്തും കൊടുത്തു, ഒരുത്ത അപ്പാത്തും കൊടുത്തു, നടുക്ക് പെണ്ണും കൊടുത്തു. അപ്പം ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച്, ഇവരെങ്ങനെ ഇപ്പോൾ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞ് ഇവരോട് ഇങ്ങനൊന്ന് പോയി പറയാം അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാളും കൂടി കെടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ എങ്ങനെയാണ് ഇവരെ മുന്നിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും ഉണ്ടാൻ പറ്റൂല തങ്ങളെ, അവർ വലിയൊരു ലോബിയാണെന്ന് പറഞ്ഞു, ഒന്നും ഉണ്ടാൻ പറ്റൂല എന്ന് ഇവരെന്ത്. അപ്പം ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടെ നിന്ന് ആട്ടി ഒഴിച്ച് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ അവരെന്ത് ഉപദ്രവിക്കുമോ എന്നാണ് പിന്നെ പറയണത്. അപ്പം ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാർ അവരെ കേസ് പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മളിൽ നിന്നുള്ള പലർക്കും ഉണ്ട്. അപ്പോൾ കള്ള തരീഖത്തിൻ്റെ ആളുകളാവുമ്പോൾ അവരെ കൂടെ ആ കള്ളത്തരം ചെലവാകാൻ പറ്റിയതായ ചില വിക്രിസുകളൊക്കെ അവരെ കൂടെ ഉണ്ടാവും, അതിനാവശ്യമാവുന്നതായ സേവകളുണ്ടാവും. ഈ സേവകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അവരെന്താവുന്നത് ജനങ്ങളായില്ലേ. അവർക്ക് തന്നെ ഭൗതികമായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്നും സ്വർഗത്തിൽ കയറ്റി തരിക എന്നുള്ള പണിയല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരങ്ങനല്ല, മഹാന്മാരാവുന്ന മുറബിയാവുന്ന മശായഖ് അവരൊക്കെ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ നിന്ന് അവസാനത്തെ മുരീദിനെ വരെ സ്വർഗത്തിൽ ഷഫായത്ത് ചെയ്ത് കയറ്റാൻ അർഹതയുള്ളവരാണ് അവർ. ആ പണിയല്ല അവർ ചെയ്യുന്നത്. തരീഖത്ത് തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സംഭവമല്ല, റസൂലിന്റെ കാലത്തുള്ള ഒന്ന് തന്നെയാണ്. തരീഖത്ത് എന്നുള്ള പേരിൽ അറിയപ്പെട്ടില്ല എന്നുള്ളു, അതിൻ്റെ ആവശ്യം ചെയ്തെന്ന്. എല്ലാവരും ശരീഅത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിപ്പിച്ചിരുന്നത്. പിൻകാലത്തായി എന്നുള്ളൊരു വ്യതിചലനം വന്നപ്പോൾ മഹാന്മാരാവുന്ന ആളുകൾ തരീഖത്ത് എന്ന് പറഞ്ഞ പേരിൽ ജനങ്ങൾ അതിലേക്ക് എന്താക്കി, ശരീഅത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടി ചലിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങി. അത് പല പേരിലും അറിയപ്പെട്ടു. ഇതാണ് തരീഖത്ത്.